എല്ലാ കൂട്ടുകാർക്കും ലൈഫ് ഷെയറിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പ്ലസ് ടു എക്സാമുകളൊക്കെ എഴുതിയിട്ട് ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞുവല്ലോ. അതേപോലെ തന്നെ പരീക്ഷ മൂല്യനിർണ്ണയം ആരംഭിച്ചിരിക്കുന്നത് June 1 മുതലാണ് പ്ലസ് ടുവിന്റെ പരീക്ഷ മൂല്യനിർണ്ണയങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ കറന്റ് സ്റ്റാറ്റസ്, ഈ ഒരു എക്സാം വാല്യുവേഷന്റെ കറന്റ് സ്റ്റാറ്റസ് എന്താണ്, അതേപോലെ തന്നെ എക്സാമിന്റെ വാല്യുവേഷൻസ് നമുക്ക് എത്രത്തോളം തീർന്നിട്ടുണ്ട്, അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിൽ കടന്നാലോ, കടക്കുന്നതിനൊക്കെ മുൻപായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ഫാമിലി അംഗമായില്ലെങ്കിൽ ഫ്രീ ആയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ചുമന്ന സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം വരുന്ന ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഹയർ സെക്കൻഡറി പരീക്ഷ മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന വാർത്തകൾ എന്നുള്ളത് ഏകദേശം 97% പരീക്ഷ മൂല്യനിർണ്ണയങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ്. അതേപോലെ തന്നെ ആകെ ഉണ്ടായിരുന്നത് 79 എക്സാം വയലേഷൻ സെന്റേഴ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ 3 എണ്ണത്തിലൊഴികെ ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും വാലേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 76 സെൻ്ററുകളുടെയും എക്സാം വാലേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്, ഇനി വെറും 3 സെൻ്ററുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഇതിൽ 50 സെൻ്ററുകളുടെയും എക്സാം വാലേഷൻസും നമുക്ക് കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ മാർക്ക് കാര്യങ്ങളൊക്കെ ഹയർ സെക്കൻഡറിയുടെ സെർവറിലേക്ക് അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ 50 സെൻ്ററുകളുടെ മാർക്ക് കാര്യങ്ങളൊക്കെ അപ്ലോഡൊക്കെ കഴിഞ്ഞതാണ്, ഇനി ബാക്കി അവശേഷിക്കുന്നത് വെറും 29 സെൻ്ററുകൾ മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ 76 സെൻ്ററുകളുടെയും വാലേഷൻസുകൾ കഴിഞ്ഞതാണ്, ബാക്കി 3 സെൻ്ററുകളുടെ മാത്രമേ കുറച്ചുകൂടി വാലേഷൻസുകൾ ബാക്കിയുള്ളൂ. ഇനി അതേപോലെ തന്നെ ഇരട്ട മൂല്യനിർണ്ണയം നടത്തുന്ന വിഷയങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ ഒരു വിഷയങ്ങളാണ് ഫിസിക്സ്, കെമിസ്ട്രി, കണക്ക്. അപ്പോൾ ഈ ഒരു വിഷയങ്ങളുടെ ഒരു ക്യാമ്പിലും അതേപോലെ തന്നെ ഇസ്ലാമിക ഹിസ്റ്ററിയുടെ 2 ക്യാമ്പിലുമാണ് ഇനി മൂല്യനിർണ്ണയം ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു മൂല്യനിർണ്ണയം കൂടി ചൊവ്വാഴ്ചയോടുകൂടി അവസാനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടെ തന്നെ ഇനി അവശേഷിക്കുന്നത് ഹയർ സെക്കൻഡറിയുടെ പ്രാക്ടിക്കൽ എക്സാമുകൾ മാത്രമാണ്. അപ്പോൾ ആ ഒരു പ്രാക്ടിക്കൽ എക്സാമുകൾ ആരംഭിക്കുന്നത് 28 മുതലാണ്. അപ്പോൾ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമും കൂടി കഴിയുന്നതോടുകൂടി ഹയർ സെക്കൻഡറിയുടെ പരീക്ഷാ മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എക്സാം വാലേഷൻസ് കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ചൊവ്വാഴ്ചയോടുകൂടി അവസാനിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ 97% ഹയർ സെക്കൻഡറിയുടെ പരീക്ഷ മൂല്യനിർണ്ണയങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി അവശേഷിക്കുന്നത് 3% മാത്രമാണ്. അത് ഈ ഒരു ചൊവ്വാഴ്ചയോടുകൂടി തീരുന്നതാണ്, പിന്നെ അവശേഷിക്കുന്നത് പ്രാക്ടിക്കൽ എക്സാമുകൾ മാത്രമാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വാലേഷൻ സംബന്ധമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. താങ്ക് യു ഫോർ ഓൾ.